ഇത്തവണ ബിഗ് ബോസിലെ മത്സരാർത്ഥികൾക്ക് അനുസരണ ലേശം കുറഞ്ഞെന്ന പരാതിയാണ് പൊതുവെ ഉയരുന്നത്. മോഹൻലാൽ ഇക്കാര്യം പലതവണ ഓർമ്മപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നിട്ടും നിയമങ്ങളോട് അലസത കാണിക്കുന്ന മനോഭാവമാണ് മിക്ക മത്സരാർത്ഥികളിൽ നിന്നും കാണാൻ കഴിയുന്നത്. ഇന്നലെ വാരാന്ത്യ എപ്പിസോഡിൽ ഈ വിഷയത്തിന്റെ ഗൗരവം മോഹൻലാൽ തന്നെ മത്സരാർത്ഥികളോട് വിശദീകരിച്ചിരുന്നു. മത്സരാർത്ഥികളിൽ പലരുടെയും നിയമലംഘനങ്ങളെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നും എന്തുകൊണ്ടാണ് അവയിൽ ഇടപെടാൻ കഴിയാതിരുന്നതെന്നും കഴിഞ്ഞ വാരത്തിലെ ക്യാപ്റ്റനായ നവീൻ അറക്കലിനോട് മോഹൻലാൽ ചോദിച്ചു. താൻ ഇടപെടാറുണ്ടായിരുന്നെന്നും സമയത്തിന്റെ കാര്യമടക്കം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്താറുണ്ടായിരുന്നെന്നും നവീൻ മറുപടി നൽകി. നിയമങ്ങൾ പാലിക്കാത്ത പക്ഷം തങ്ങൾക്ക് കർശനമായി ഇടപെടേണ്ടി വരുമെന്ന് മോഹൻലാൽ മത്സരാർത്ഥികളെ വീണ്ടും ഓർമ്മിപ്പിച്ചു. ഒരു ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ഇന്നലെ പുറത്തിറങ്ങിയ ഡെയ്സിയുടെ ചർച്ച റോബിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. നിമിഷ, ജാസ്മിൻ എന്നിവരാണ് ചർച്ചയിൽ ഡെയ്സിക്കൊപ്പം ഉണ്ടായിരുന്നത്. റോബിനെ പറ്റി പറയുന്നതിനിടെ അവൻ ഫേക്ക് ആണെന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. റോബിനോടുള്ള ഇഷ്ടക്കുറവ് ജാസ്മിൻ മുമ്പും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഡോക്ടറോട് ജാസ്മിന് ഇത്ര പക വരാനുള്ള കാരണം എന്താണെന്നത് വ്യക്തമല്ല. ഇതുതന്നെയാണ് റോബിന്റെയും സംശയം. ഇത്തവണ ഡെയിലി ടാസ്കിന്റെ പേര് പുലിവാൽ എന്നായിരുന്നു. വിജയിയായത് സുചിത്രയാണ്. സ്വന്തം വാല് എല്ലാവരിൽ നിന്നും സംരക്ഷിച്ച സുചിത്രയ്ക്ക് ബിഗ് ബോസ് പ്രത്യേക സമ്മാനമായി ലഡു നൽകി. നിമിഷയോടും അപർണയോടും ഏറ്റുമുട്ടി ദിൽഷാ ഈ ആഴ്ചയിലെ ക്യാപ്റ്റനായി. ഷോയിലെ ആദ്യത്തെ വനിതാ ക്യാപ്റ്റനാണ് ദിൽഷ. ബിഗ് ബോസ് വീട്ടിൽ ഒതുങ്ങിക്കൂടുന്നു എന്ന കമന്റുകളെ കാറ്റിൽ പറത്തി ഒരു ഗംഭീര തിരിച്ചുവരവാണ് ദിൽഷ നടത്തിയിരിക്കുന്നത്. തന്റെ പ്രണയത്തെക്കുറിച്ചും ദിൽഷ വെളിപ്പെടുത്തി. ടാസ്കിന്റെ ഭാഗമായാണ് ദിൽഷ പ്രണയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. എനിക്ക് പ്രണയമെന്ന ഒരു സംഭവം ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ദിൽഷ പറയുന്നത്. എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടോ ആൺകുട്ടികളെ ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ല, എനിക്ക് പേടിയാണ്, ധൈര്യമില്ല ഒരാളെ സ്നേഹിക്കാൻ. എനിക്ക് സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിലും എന്നോട് സംസാരിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞ് ഇഷ്ടമാണെന്ന് പറയും. കല്യാണത്തിന് താല്പര്യമുണ്ടെന്ന് പറയും. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാകുമെന്നും ദിൽഷ പറഞ്ഞു. തന്നെ സ്നേഹിച്ച ഒരാളെക്കുറിച്ചും ദിൽഷ മനസ്സ് തുറന്നു. മുൻ ക്യാപ്റ്റനായ നവീനെതിരെയുള്ള ചില ഗൗരവകരമായ ആരോപണങ്ങൾക്കും കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വേദിയായി. കിച്ചൺ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന സമയത്ത് നവീനിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പെരുമാറ്റം തനിക്ക് ഏറെ ബുദ്ധിമുട്ട് തോന്നിപ്പിച്ചതായി ധന്യ പറഞ്ഞു. റേഷൻ കിട്ടിയ ദിവസം കൂടുതൽ ഭക്ഷണം കരുതേണ്ടതുണ്ടോ എന്ന് താൻ നവീനോട് ചോദിച്ചെന്നും എന്നാൽ ഇതൊക്കെ മതി എന്നാണ് ക്യാപ്റ്റൻ പറഞ്ഞതെന്നും ധന്യ മോഹൻലാലിനോട് പറഞ്ഞു. ലക്ഷ്മിപ്രിയയും ഇതേ കാര്യമാണ് മോഹൻലാലിനോട് പറഞ്ഞത്. ചോറുണ്ടായിരുന്നു എന്ന കാര്യം നവീനിന് വ്യക്തമായി അറിയാമായിരുന്നെന്നും ആ സ്ഥിതിക്ക് അത്തരത്തിൽ ചോദിച്ചത് ശരിയായില്ലെന്നും ലക്ഷ്മിപ്രിയ പറയുന്നുണ്ട്. ഒരു ഡബിൾ പ്ലേ ആണ് നവീൻ നടത്തുന്നതെന്നും ലക്ഷ്മി ആരോപിച്ചു. എന്താണ് ഇതിനോടുള്ള പ്രതികരണം എന്ന മോഹൻലാലിൻ്റെ ചോദ്യത്തിന് ലക്ഷ്മിയോട് എന്ന രീതിയിലാണ് നവീൻ പ്രതികരിച്ചത്. പറഞ്ഞ കാരൻ തിരിച്ചെടുക്കാനാവില്ലെന്നും ഡബിൾ ഗെയിമൊന്നും താൻ കളിച്ചിട്ടില്ലെന്നും നവീൻ പറഞ്ഞു. 8 പേരാണ് ഇത്തവണ എലിമിനേഷൻ ലിസ്റ്റിൽ ഉള്ളത്. ഇതിൽ നിന്നും ആരാണ് പുറത്തേക്ക് എന്നുള്ളത് വരും എപ്പിസോഡിലെ മനസ്സിലാകും. ഇത്തവണ എലിമിനേഷനിൽ ഒരാൾ പുറത്തു പോയാൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ഒരാൾ അകത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അത് ജാനകിയാകുമേ എന്നൊരു ചോദ്യചിഹ്നവും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. ആര് പോകും ആര് വരുമെന്നത് വരും എപ്പിസോഡിൽ കണ്ടറിയാം.